ഗൈസ് ഞങ്ങളിപ്പോൾ ആനത്താവളത്ത് തിരിച്ച് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിലോട്ട് പോവാണ്. ഈ വഴി നല്ല വളവും തിരിവുമാണ്, പിന്നെ അത്യാവശ്യം മഴക്കാറും ഉണ്ട് കേട്ടോ. ഈ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. സോ ഗൈസ് നമ്മളിപ്പോൾ എത്താറായിട്ടുണ്ട്. ഇവിടെ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയിൽ എത്തിയിട്ടുണ്ട്. ബാക്കിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും കുറേ പിക്ചേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് തന്നെ പേര്. അപ്പോൾ എൻ്റെ ബാക്കിൽ നിൽക്കുന്നത് ബ്ലൂ ബിയർഡാണ്, കാട്ടുവേലി തത്ത ആണ് പേര് കേട്ടോ. സോ നമുക്ക് ഉള്ളിലോട്ട് പോവാം. സോ ഇവിടെ ഒരു മരത്തിനെ പരിചയപ്പെട്ടു ഞങ്ങൾ. ഈ മരത്തിൽ കുറേ ബേർഡ്സ് ഉണ്ട്. സോ ഗുഡ് ലുക്കിംഗ് ആൻഡ് സോ ക്യൂട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റർ ചെയ്തപ്പോൾ ആദ്യം കണ്ടത് കുറേ ഫിഷുകളെയാണ്. കുഞ്ഞ് വലിയത് കുറേ ഫിഷുകളെ കണ്ടു. പൊടികാസ് ഫിഷുകളെ വരെ കണ്ടു. ഭയങ്കര കളർഫുൾ ഫിഷുകളായിരുന്നു. പിങ്ക്, യെല്ലോ, ഗോൾഡ് ഫിഷൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പീകോക്കിനെ കണ്ടു, പീകോക്കിൻ്റെ മുട്ടേനെ കണ്ടു, പിന്നെ കുറേ ടൈപ്സ് ഓഫ് സ്നേക്സിനെ കണ്ടു, മങ്കീനെ കണ്ടു, പിന്നെ കിങ് കോബ്രനൊക്കെ കണ്ടു കേട്ടോ ഞങ്ങൾ. ഗൈസ് ഇങ്ങനെ നടന്ന് ഞങ്ങൾ എല്ലാം കണ്ട് പക്ഷികളിലെല്ലാം കണ്ടു വന്നപ്പോൾ ഒരു മൂങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു. എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. കാരണം ഇത് ഭയങ്കര കമ്പി അങ്ങനെ കുറേ സംഭവങ്ങൾ വെച്ചാണ് ചെയ്യണത്. എൻ്റെ ചാനൽ ലിസ്റ്റിൽ പോയി അറിയാം, മറീൻ ക്രാഫ്റ്റ് എനിക്ക് യൂട്യൂബ് ചാനൽ വേറെ ഉണ്ട്. സോ അതിൽ കുറേ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ക്രാഫ്റ്റിനോട് പ്രിയമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വർക്ക് കാണിച്ചിടണമെന്ന് എനിക്ക് ഒരു ആഗ്രഹം തോന്നുന്നത്. പിന്നെ ഞങ്ങൾ എൻ്റർ ചെയ്ത് കിഡ്സ് കോർണറിലോട്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ സ്ഥലത്ത് ബേർഡ് സാങ്ച്വറിയിൽ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ പിന്നെ ഒരു ട്രീ ഹൗസ് കണ്ടു. ഈ ട്രീ ഹൗസിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ സീനറി ഉണ്ട്. ആക്ച്വലി ഇത് നിങ്ങൾ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. നല്ലൊരു സീനറിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു ട്രീ ഹൗസിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല സീറ്റിംഗ് ഉണ്ട്. നമുക്ക് ഈ ഒരു സീനറി വ്യൂ ചെയ്യാനായിട്ട് നല്ലൊരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ എന്താണ് ബാമ്പു വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം അത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല വർക്കുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഫുൾ അവിടെ റൈഡ്സാണ് ഉണ്ടായത്. അപ്പം ഞങ്ങൾ കുറേ കളിച്ചു. നേരത്തെ പോയ സ്ഥലത്തിലും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കളിക്കാൻ തോന്നിയപ്പോൾ ഞങ്ങൾ കുറേ കളിച്ചു. ഞാനും മമ്മിയും മോനും എല്ലാവരും കളിച്ചു കേട്ടോ കുറേ. പിന്നെ ഞങ്ങൾ പോയത് ബട്ടർഫ്ലൈ ഗാർഡിലോട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോകണ നേരത്ത് മേളിലോട്ട് നോക്കിയപ്പോൾ ഒരു വലിയ ഈഗിളിനെ പോലത്തെ ഒരു സംഭവം കണ്ടു. പക്ഷേ അത് ഈഗിൾ തന്നെയാണോ എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. എന്നാലും ഞാൻ ഈഗിളായിട്ടാണ് കൺസിഡർ ചെയ്തത്. പിന്നെ ഞങ്ങളൊരു മുള്ളമ്പന്നീനെ കണ്ടു. അത് വളരെ അടിപൊളിയായിരുന്നു. അത് കമ്പി വെച്ചിട്ടാണ് ചെയ്ത്. നല്ല വർക്കായിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ കണ്ടത് കിളിക്കൂടാണ്. അതും നല്ല വർക്കൊക്കെ ആയിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ അത്. Now we are going to Butterfly Park. ഇതാണ് ബട്ടർഫ്ലൈ ഗാർഡനാണിത്. ഇവിടെ കുറേ പൂക്കളും അതിനോടൊപ്പം തന്നെ കുറേ ബട്ടർഫ്ലൈസും ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. സൂപ്പർ ലുക്കിംഗ് ആണ്. ഇവിടെ കുറേ തരം സ്പീഷീസ് ഓഫ് ബട്ടർഫ്ലൈ വരും എന്ന് നമുക്കിവിടെ എഴുതിയിട്ടുണ്ട്. ഓരോ തരം പല പല വെറൈറ്റി ഫ്ലവേഴ്സാണുള്ളത്.
കുറേ മെഡിസിനൽ പ്ലാന്റ്സും പിന്നെ ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞ കുറേ വൃക്ഷങ്ങളും കണ്ടു. എനിക്ക് പറ്റാവുന്നത്ര ഞാൻ നക്ഷത്രങ്ങളുടെ വൃക്ഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കണ്ടത് അശ്വതി നക്ഷത്രത്തിൻ്റെ കാഞ്ഞിരം വൃക്ഷമാണ്. തിരുവാതിര നക്ഷത്രം കരിമരവൃക്ഷം, പുണർദ നക്ഷത്രം മുള, ഉത്തര നക്ഷത്രം ഇത്തി, പൂരം നക്ഷത്രം പ്ലാഷ്, ചിത്തിര നക്ഷത്രം കൂവളം, ജ്യോതി നക്ഷത്രം നീർമരുത്ത്, അത്തം നക്ഷത്രം അമ്പഴം, അനിഴം നക്ഷത്രം ഇലഞ്ഞി, തൃക്കേട്ട നക്ഷത്രം വെട്ടി, മൂലം നക്ഷത്രം വെള്ളപ്പയ്യൻ, പൂരാടം നക്ഷത്രം വഞ്ചി, ചതയം നക്ഷത്രം കടമ്പ്, പൂരുരുട്ടാതി നക്ഷത്രം തേന്മാവ്, ഉത്രട്ടാതി നക്ഷത്രം കരിമ്പന, രേവതി നക്ഷത്രം ഇലിപ്പ, ഉത്രാട നക്ഷത്രം പ്ലാവ്. പിന്നെ ഞങ്ങൾ എൻ്റർ ചെയ്തത് ഒരു മ്യൂസിയത്തിലൂടെയാണ്. ബട്ടർഫ്ലൈനെ പറ്റിയും എല്ലാ ബേർഡ്സിനെ പറ്റിയും അങ്ങനെ കുറേ ടൈപ്സിനെ പറ്റിയും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ആ മ്യൂസിയത്തിലോട്ട് കയറിയപ്പോൾ എനിക്ക് ബയോളജി ലാബിൽ കയറിയപ്പോഴത്തെ ഫീലിംഗ് ആണ് വന്നത്. കാരണം അത്രയ്ക്കധികം ഇൻഫർമേഷൻസ് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് വാളിലാണെങ്കിലും നല്ല പെയിൻറ്റിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അത് നിങ്ങൾ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ ഫൈനലി വീട്ടിൽ എത്തി. രാത്രിയായി. ഞങ്ങൾ ഡിന്നർ കഴിച്ചിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല വ്ളോഗായിരുന്നു, നല്ലൊരു ട്രിപ്പായിരുന്നു. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ നിങ്ങളും ഈ സ്ഥലങ്ങളൊക്കെ പോയിട്ട് അവിടെ എന്താണ് റിയൽ ആയിട്ടുള്ളത്, അവിടുത്തെ എല്ലാ ബോർഡുകളും വായിച്ച് മനസ്സിലാക്കുക, നിങ്ങൾ തന്നെ അനുഭവിച്ചറിയണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്തിട്ട് ഓൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺ ഫോർ മൈ നെക്സ്റ്റ് വീഡിയോ. അതുവരെയും ബൈ ബൈ വിത്ത് ലോട്ട്സ് ഓഫ് ലവ്.